ഈ ടൈപ്പിലുള്ള എസ് എം ബി എസിന്റെ ഔട്ട്പുട്ട്, അതായത് മൂന്ന് കണക്ഷൻ പോസിറ്റീവും മൂന്ന് കണക്ഷൻ നെഗറ്റീവും ആയിട്ടാണ് ഇതിന്റെ ഔട്ട്പുട്ട് വരുന്നത്. ഇതൊരു 12 volt 30 ampere എസ് എം ബി എസ് ആണ്. അപ്പൊ ഇങ്ങനെയുള്ള എസ് എം ബി എസുകൾ നമ്മൾ കാർ ഓഡിയോ മറ്റൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, വീട്ടിൽ ഉപയോഗിക്കാനും മറ്റൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ സപ്ലൈകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ ആ മൂന്ന് കണക്ഷൻ വരുമ്പോൾ ചിലർക്കൊക്കെ ഒരു സംശയമുണ്ടായി, അതായത് മൂന്ന് കണക്ഷൻ 30 ampere ആണല്ലോ, അപ്പൊ ഓരോ കണക്ഷനും 10 ampere വെച്ചിട്ട് 30 ampere ആവുകയാണോ, അപ്പൊ ഒരു കണക്ഷൻ കൊടുത്താൽ 10 ampere കിട്ടുള്ളൂ, രണ്ട് കണക്ഷൻ കൊടുത്താൽ 20 ampere, അങ്ങനെ 30 ampere ആവുകയാണോ, അല്ലെങ്കിൽ മൊത്തത്തിൽ ഒരു 30 ampere ഔട്ട്പുട്ട് ആണോ. അപ്പോ ഇത് ആ ടൈപ്പ് എസ് എം ബി എസ് അല്ല, ഇതൊരു സാധാരണ ഇങ്ങനെ വാങ്ങുന്നതൊക്കെ സാധാരണ എല്ലാ ടെർമിനലിനും ഒരേ ആംബിയർ തന്നെയാണ് ഔട്ട്പുട്ട് വരുന്നത്. എല്ലാ ടെർമിനലിലും കൂടി കൂടിയിട്ട് 30 ampere ആണ്. അപ്പൊ അത് ശരിക്കും അങ്ങനെ ആണോ, അതായത് 30 തന്നെ ആണോ, സെപ്പറേറ്റ് ആണോ എന്ന് കണ്ടുപിടിക്കാൻ ഒരു മൾട്ടിമീറ്റർ ഉണ്ടെങ്കിൽ സിമ്പിളാണ്. അപ്പൊ ഇത് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ടെർമിനലിൽ ഔട്ട്പുട്ട് സെപ്പറേറ്റ് ആയിട്ട് എടുത്താണെങ്കിൽ നമുക്ക് ഇത് തമ്മിൽ ചെക്ക് ചെയ്യുമോ 0.05 വരുന്നത്. അപ്പൊ നമ്മളിവിടെ ടെർമിനലിൽ കൊടുത്തിട്ടും 0.05 ആണ് വരുന്നത്. അപ്പൊ എന്താ വെച്ചാൽ ഇത് കണ്ടിന്യൂറ്റി ഉള്ളതാണ്, അതായത് ഇതൊരു ഒറ്റ കണക്ഷനാണ്. മൂന്നാമത്തേല് നോക്കുകയാണെങ്കിലും അതേപോലെ തന്നെ ഒരൊറ്റ കണക്ഷനാണ്. ഇനി ഇത് ഗ്രൗണ്ടാണ്. അപ്പൊ ഗ്രൗണ്ടിലേക്ക് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ വ്യത്യാസം അറിയാം, ഇത് ആറ് റെസിസ്റ്റൻസിന്റെ വേരിയേഷൻ ഉണ്ടാവും. അപ്പൊ അതുപോലെ ഓരോ സെക്ഷനും സെപ്പറേറ്റ് ആണെങ്കിൽ ആ ഒരു വേരിയേഷൻ ഉണ്ടാവും, ഇതുപോലെ കണ്ടിന്യൂറ്റി ആയിട്ട് കാണിക്കില്ല. സെക്കൻഡും തേർഡും കൂടി നമുക്ക് സെയിം വാല്യൂ തന്നെ കിട്ടുന്നത്. അപ്പോൾ അതായത് അങ്ങനെ ഒരു സംശയം വേണ്ട, ധൈര്യമായിട്ട് നമുക്ക് ഏതെങ്കിലും ഒന്നിൽ നിന്ന് എടുക്കാം. ഇനി ഗേജ് കൂടിയ വയറാണോ അല്ലെങ്കിൽ കൂടുതൽ വയറുകൾ കണക്ഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഓരോ ടെർമിനലിനും എടുത്തിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഈ ഒരു പോയിന്റിൽ ഒരു ടെർമിനലിൽ ഒരുപാട് റഷും ഒരുപാട് വലിയൊരു വയറ് ഉണ്ടകെട്ടി ഇതിനകത്ത് ടൈറ്റ് ചെയ്യേണ്ട അവസ്ഥ വരുന്നില്ല. അപ്പോൾ നമുക്ക് ആ ഒരു സൗകര്യമാണ് ഈ മൂന്ന് ടെർമിനലുകൊണ്ട് ഈ ടൈപ്പ് എസ് എം ബി എസിൽ കിട്ടുന്നത്. അപ്പൊ സംശയം മാറി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി ഇങ്ങനെയുള്ള സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ടെസ്റ്റ് ചെയ്ത് നോക്കുക. അതിന്റെ മുകളിൽ കൺഫ്യൂഷൻ ആയിരിക്കാതെ പെട്ടെന്ന് തന്നെ ഒന്നുകിൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് ആലോചിച്ചെടുക്കാം എങ്ങനെയാണ് അതിന്റെ സെക്ഷൻ വർക്ക് ചെയ്യാന്ന്, അത് കണ്ടുപിടിക്കാൻ എന്താ വഴി നിങ്ങൾക്ക്. ഇതിപ്പോ മൾട്ടിമീറ്റർ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വളരെ കോമൺ ആയ സംഭവമാണ്. അത് തമ്മിൽ കണ്ടിന്യൂറ്റി ഉണ്ടെങ്കിൽ എന്തായാലും ഒരു ഒറ്റ ഔട്ട്പുട്ടാണ്. കണ്ടിന്യൂറ്റി വ്യത്യാസം ഉണ്ട്, ഒരു റെസിസ്റ്റൻസ് ഉണ്ടെങ്കിൽ അത് വ്യത്യസ്തമുണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം.